മാറിക്കങ്ങളെ ദൈവസ്നേഹമാറുകില്ല, മറയുകില്ല, ആപത്തിൽ ഓടി ഒളിക്കുകില്ല. ദൈവസ്നേഹമാറില്ല, ആപത്തിൽ ഓടി ഒളിക്കുകില്ല. എപ്പോഴും നിന്നോട് കൂടെ ദൈവസ്നേഹം മാറുകില്ല, മറയുകില്ല, ആപത്തിൽ ഓടി ഒളിക്കുകില്ല. ആഴിയിൽ നീ നിന്റെ നാഥൻ യേശു മിശിഹ കൂടെ. നീ വീണു പോയാൽ താഴ്ന്നു പോവുകില്ല. നിന്റെ നാഥൻ ദൈവം. ദൈവസ്നേഹം മാറുകില്ല, മറയുകില്ല, ആപത്തിൽ ഓടി ഒളിക്കുകില്ല. ഭാരമേറും മുഖങ്ങൾ നിന്റെ തോളിലേറ്റിയാലും തളർന്നു വീഴാൻ നിന്റെ ദൈവം അനുവദിക്കില്ല. ഭാരമേറും മുഖങ്ങൾ നിന്റെ തോളിലേറ്റിയാലും തളർന്നു വീഴാൻ നിന്റെ ദൈവം അനുവദിക്കില്ല. ശക്തിയേറും കരങ്ങൾ നിന്റെ തോളിലേറ്റിയാലും താങ്ങിടും ദൈവം. ദൈവസ്നേഹം മാറുകില്ല, മറയുകില്ല, ആപത്തിൽ ഓടി ഒളിക്കുകില്ല. ദൈവസ്നേഹം മാറുകില്ല, മറയുകില്ല, ആപത്തിൽ ഓടി ഒളിക്കുകില്ല. എപ്പോഴും നിന്നോട് കൂടെ മകനേ, എന്നാളും നിന്നോട് കൂടെ. വിശ്വസിക്കൂ മകനേ, രക്ഷ നേടും നീ. വിശ്വസിക്കൂ മകനേ, രക്ഷ നേടിടും. ദൈവസ്നേഹം മാറുകില്ല, മറയുകില്ല, ആപത്തിൽ ഓടി ഒളിക്കുകില്ല. യുവരത്ന പുരസ്കാര സമ്മേളനത്തെ ധന്യമാക്കിയ അദ്ദേഹത്തിന് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ഈ രണ്ട് പാട്ട് നമുക്ക് ഇഷ്ടമാണ് അല്ലേ? ആദ്യത്തെ കേൾക്കാൻ പക്ഷേ നല്ലതാണ്. പക്ഷെ ഈ പാട്ട് സാധാരണക്കാർക്ക് പാടാൻ നമുക്കില്ല. സംഗീതം അറിയാവുന്നവർക്കറിയാം ഇതിൻ്റെ ശബ്ദസ്ഥായി എന്നൊക്കെ പറയത്തില്ല, എന്തോ നോട്ട്സ് ഒന്ന് തിരിച്ചു നോക്കി അതിൻ്റെ സംഗീതത്തിൽ ടോപ്പിലായിരുന്നു, അതിനപ്പുറത്തേക്കില്ല. അത് നിന്നുകൊണ്ടാണ് പാടിയത്. രണ്ടാമത്തെ പാട്ട് അങ്ങനെ സാധാരണ നോക്കുന്നു. മൂന്നാമതൊരു പാട്ട് സാധാരണ പാടുന്നതിന് വേണ്ടി പശ്ചാത്തലം ഒരുക്കിയ
ശ്രീ അജിത് കുന്നനോട് ഇടവേളയുടെ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായിട്ട് അറിയപ്പെടുന്നത് കെ ജി മർക്കോസിന്റെ ആത്മമിത്രം മല്ലപ്പള്ളി മാർ അന്തോണിയസ് ജയനായ ഫാദർ കുര്യാക്കോസ് വർഗീസച്ചൻ അടുത്ത ബുധനാഴ്ച പന്തിവിട ചാപ്പലിൽ വചന പ്രഘോഷത്തിനായി വരുന്നുണ്ട്. എല്ലാവരും അച്ഛൻ്റെ പ്രസംഗം കേൾക്കുവാനായി പ്രത്യേകമായി ഞങ്ങളോട് എത്തണമെന്ന് അറിയിക്കുക. അടുത്തത് ആശംസയ്ക്കായി ഇടവക സഹപിയായി ഫാദർ ജുബിൻ രാജ്. ദൈവനാമപ്പെടുവാനായിട്ട് ഏറെ സന്തോഷം ഉള്ള അനുഭവമാണ്. നമ്മൾ ഈ പെരുന്നാൾ ശുശ്രൂഷകളിൽ സാധാരണ സംഗീത പരിപാടികളൊക്കെ പെരുന്നാൾ കഴിയുമ്പോഴാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, സന്ധ്യയിലേക്ക് വരും. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് പെരുന്നാൾ കൊടിയിറങ്ങുന്നതിന് മുമ്പ് തന്നെ ഏറെ മനോഹരമായി നമുക്ക് നല്ലൊരു സംഗീതം യോസഫ് ആസ്വദിക്കാനിടയായി. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചും ഏറെ സന്തോഷമുള്ളത്, ഞാൻ സെമിനാരിയിൽ പഠിക്കുന്ന സമയത്ത് ആദ്യമായി സ്റ്റേജിൽ ഒരു പാട്ട് പാടിയത് ബഹുമാനപ്പെട്ട മക്കോ സാറിൻ്റെ എൻ യഹോവ എന്ന് തുടങ്ങുന്നൊരു പാട്ടാണ്. ആ പാട്ടാണ് ഇപ്പോഴും അതിങ്ങനെ പുരസ്കാരം ലഭിച്ച ബഹുമാനപ്പെട്ട ഈ പെരുന്നാൾ സംബന്ധിച്ച്